Hello friends, നമ്മൾ പണ്ടിരിക്കുന്ന ഒരു വീഡിയോ ഇട്ടിരുന്നു. നമ്മൾ ഒരു ഗ്രൂപ്പ് ചങ്ക്സ് ബദലോണയിൽ ക്രിസ്മസ് ട്രിപ്പ് ഉണ്ടാക്കുന്നതിനെ കുറിച്ച്. അത് ഉണ്ടാക്കുന്ന സ്ഥലത്ത് നമ്മൾ പോയി എടുത്തിരുന്നു വീഡിയോസ്. ഇപ്പോൾ നമ്മൾ അതെല്ലാം അവരുടെ വർക്കെല്ലാം പെർഫെക്റ്റ് ആക്കി കഴിഞ്ഞു. അത് 20 ഫ്രണ്ട്സ് 21 വർഷം മുടങ്ങാതെ ചെയ്തുകൊണ്ടിരിക്കുന്ന ഈ ക്രിസ്മസ് ട്രിപ്പിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇത് ഇവിടുത്തെ ബദലോണ മുനിസിപ്പാലിറ്റിയുടെ കീഴിൽ നടത്തുന്നതാണ്. ഇവിടെ അണ്ടർഗ്രൗണ്ടിലാണ് ഇവിടെ തയ്യാറാക്കിയിരിക്കുന്നത്. സോ മൈ ഡിയർ ഫ്രണ്ട്സ്, വെൽക്കം ടു ദ ഷോ. ലെറ്റ്സ് ഗോ. Come on. La nostra associació Amics del Pessebre compta amb 60 anys d'antiguitat, tot i que va restar inactiva durant uns anys. Ara en fa 21 que vam tornar a reanudar les activitats i des de llavors portem 21 mostres. Aquest any és la 21. Podeu veure pessebres, o sigui, llocs de tot el món, però també racons bonics de Badalona, com pot ser l'Escorxador, el carrer Fluvial, la Rambla. Cada any procurem, a més d'introduir-hi indrets del món en els nostres diorames, que n'hi hagi algun que representi la ciutat de Badalona, perquè això és molt maco, perquè ve la gent i es reconeix els llocs, i això a nosaltres ens enfalaga molt. പരിശുദ്ധ മാതാവ് എലിസബത്തിനെ സന്ദർശിക്കാൻ പോകുന്ന ആ സംഭവം മുതലുള്ള കാര്യങ്ങളാണ് ഇവരിപ്പോൾ കൂടുതൽ ഇവർ മെയിനായിട്ട് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ജനിച്ചതിന് ശേഷവും ജനനത്തിന് മുമ്പുള്ള സംഭവങ്ങളൊക്കെ പല രീതിയിൽ അവർ ആവിഷ്കരിച്ചിരിക്കുകയാണ്. ഇതിൽ പ്രത്യേകിച്ചെടുത്ത് പറയേണ്ടത് ഓരോ പുൽക്കൂടും അവർ ചെയ്തിരിക്കുന്നത് ഒരു TV സ്ക്രീൻ പോലെയാണത്. നമ്മൾ പുറമേ നിന്ന് കാണുമ്പോൾ TV സ്ക്രീൻ പോലെയാണെങ്കിലും അതിൻ്റെ ബാക്ക്ഗ്രൗണ്ട് ഉള്ളിലേക്ക് ഒത്തിരി സ്പേസ് ഉണ്ട് നമുക്ക് കാണാൻ സാധിക്കുന്നത്. അതിൽ ഓരോ മൈന്യൂട്ട് തിങ്ങിലും അതിൻ്റെ പെർഫെക്ഷൻസ് വളരെ സ്ട്രോങ് ആയിട്ട് അവർ എടുത്ത് കാണിക്കുന്നുണ്ട്. എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ ഒരു വർഷം എടുത്തുള്ള വർക്കാണിത്. ഓക്കെ, ഒരു വർഷമാണ് അവർ ഫ്രീ ടൈമിലുള്ള എല്ലാവരും ജോലിയുള്ള വ്യക്തികളാണ്. അവരെല്ലാവരും അവർ ഫ്രീ ടൈമിൽ ഒരുമിച്ച് കൂടിയിട്ടുള്ള നമ്മൾ കഴിഞ്ഞൊരു എപ്പിസോഡിൽ അവർ വർക്ക് ചെയ്യുന്ന സ്ഥലത്ത് പോയി നമ്മൾ ഷൂട്ട് ചെയ്തിരുന്നു. അതിൻ്റെ പെർഫെക്ഷൻസ്. അപ്പോൾ ഡിസംബർ 1 ഇത് ഇനാഗുറേറ്റ് ചെയ്തു. മുനിസിപ്പാലിറ്റിയുടെ കെയർ ഓഫിലാണ് ഇത് ചെയ്യുന്നത്. ഇനാഗുറേറ്റ് ചെയ്തു. അപ്പോൾ ഡിസംബർ 1 മുതൽ ജനുവരി 6-8 വരെയുള്ള ദിവസങ്ങൾ ഓപ്പണാണ്. അപ്പോൾ ഡിസംബർ 1 മുതൽ ജനങ്ങൾ വരാൻ തുടങ്ങി. ഇനാഗുറേഷൻ കഴിഞ്ഞു, ആൾക്കാർ വന്ന് കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ വർക്ക് എന്ന് പറയുന്നത് ഒരു പിക്ചർ നമ്മൾ കാണുമ്പോൾ അതിൻ്റെ മൈന്യൂട്ട് അങ്ങറ്റത്തുള്ള സംഭവങ്ങൾ പോലും പെർഫെക്ഷൻസ് ഉള്ള അതേ പെർഫെക്ഷൻസിലാണ് ഇവിടെ വരുന്നത്. കഴിഞ്ഞ എപ്പിസോഡിൽ പറഞ്ഞിരുന്നു അവർ മിക്കവരും വർക്ക് ചെയ്തത് ചില പഴയ ഫോട്ടോ പോലും എടുത്തു വെച്ചിട്ടുണ്ട്. ആ ഫോട്ടോ പുനരാവിഷ്കരണം ചെയ്തിട്ടുണ്ട് അവർ. ആ ഫോട്ടോയിൽ കാണുന്ന ചെറിയ സംഭവങ്ങൾ പോലും ഇതിൽ അവർ വരുത്താൻ ശ്രമിച്ചിട്ടുണ്ട്. സോ ലെറ്റ് us enjoy this visual. Thank you.
I thought I'd take